ഡിയർ ഫ്രണ്ട്സ്, മദേഴ്സ് കുക്കിംഗ് ടാലൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ദയവായി എൻ്റെ ഈ കുക്കിംഗ് കണ്ട ശേഷം ഉടനെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രിപ്ഷൻ എപ്പോഴും ഫ്രീ ആണ്. ഒരുപാട് പേര് കണ്ടാലും സബ്സ്ക്രിപ്ഷൻ കുറഞ്ഞു പോകുന്നത് നിങ്ങളത് മറന്നു പോകണതുകൊണ്ടാണ്. അതാണ് ഞാൻ ആദ്യമേ തന്നെ അത് പറയുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വിഭവമായിട്ടാണ്. ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ഒരു ചിക്കൻ സ്റ്റൂ ആണ്. നിങ്ങൾ മട്ടൺ സ്റ്റൂ കണ്ടിട്ടുണ്ടാവും, വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടായിരിക്കും, ഉരുളക്കിഴങ്ങ് മാത്രമായിട്ട് സ്റ്റൂ ഒക്കെ നമ്മൾ സ്ഥിരം പരിചയപ്പെട്ടിട്ടുള്ള സാധനങ്ങളാണ്. ചിക്കൻ അധികം ആരും അത്ര സ്റ്റൂ ആയിട്ട് വെക്കാറില്ല. ഇന്ന് ഞാൻ അതാണ് വെക്കുന്നത്. ഇത് നമുക്ക് പാലപ്പം, ഇടിയപ്പം, ബ്രെഡ്, അങ്ങനെ പല വിഭവങ്ങളുടെ കൂടെയും നല്ലൊരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്റ്റൂ ആണിത്. നമുക്ക് എന്തെല്ലാമാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. വളരെ കുറച്ച് സാധനങ്ങളെ വേണ്ടി. പ്രധാനമായിട്ടും വേണ്ടത് നമുക്ക് പച്ചമുളക്. നമ്മൾ ചുമന്ന മുളക് പൊടിയോ മസാലപ്പൊടിയോ ഒന്നും ഇതിൽ ചേർക്കില്ല. പച്ചമുളക് പൊടി, പിന്നെ ചെറുതായി അരിഞ്ഞ കുഞ്ഞ് 2 കഷ്ണം ഇഞ്ചി, പിന്നെ നമുക്ക് വേണ്ടത് കറുവപ്പട്ട, ഗ്രാമ്പ്, ഏലക്ക. അല്ലാതെ ഇത് പൊടിയായിട്ടല്ല ഞാൻ ഇടുന്നത്. ഇത് നമ്മൾ അതിനകത്തേക്കിട്ട് ആദ്യമേ തന്നെ ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് കറിവേപ്പിലയും വെളിച്ചെണ്ണയും. അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ആണ് ഒന്ന് ഉരുളക്കിഴങ്ങ്. നമ്മൾ ഈ ഫിംഗർ ചിപ്സിനൊക്കെ അരിയുന്ന പോലെ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. സവാള അതുപോലെ തന്നെ കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞിരിക്കുകയാണ്. ഒരു വലിയ സവാള മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 1/2 കിലോ ചിക്കൻ, അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചെടുത്തിരിക്കുകയാണ്. കാരണം എല്ലുള്ള കഷ്ണങ്ങളാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. വെറും മാംസ കഷ്ണം മാത്രമായിട്ടിട്ട് വെച്ചാൽ സ്റ്റൂവിന് അത്ര സ്വാദം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എല്ലുള്ള കഷ്ണങ്ങൾ ചെറുതായിട്ട് മുറിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ കുറച്ചിരിക്കുന്നത് 1 പാലാണ്. നല്ല കട്ടിയുള്ള 1 പാലാണ് കുറച്ചായിട്ടിരിക്കുന്നത്. 2 പാലാണ് നിറയെ ഇരിക്കുന്നത്. 2 പാലാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇത്രയുമാണ് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. ഞാൻ ആദ്യം ഗ്യാസ് കത്തിക്കുകയാണ്. അടുത്തതായി നമുക്ക് ചെയ്യാനുള്ളത് എണ്ണ ഒഴിക്കുകയാണ്. ഞാൻ 3 സ്പൂൺ, വലിയ സ്പൂണിനൊരു 3 സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു. ഇനി നമുക്കിതിലേക്ക് ആദ്യം ഞാൻ ഇടാൻ പോകുന്നത് ഇഞ്ചിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇഞ്ചി കുറച്ച് ഞാൻ ഇത്തിരി കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ചെറിയ 2 കഷ്ണം ഇഞ്ചി വൃത്തിയായിട്ട് ഞാൻ ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തത് ഒന്ന് ചൂടാകുമ്പോഴേക്കും ഈ പച്ചമുളക് ഇടാം. പച്ചമുളക് നമ്മൾ ഒന്നോടെ ഇട്ടാൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഞാനിത് മുറിച്ചിട്ട് ഇടുകയാണ് ഈ 2ആയിട്ട്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഇപ്പം ഞാൻ 3 പച്ചമുളകാണ് ഇതിനകത്തിട്ട് ഞാൻ തീ കുറയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഇടാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ പട്ടയും ഗ്രാമ്പും ഒന്നും പൊടിച്ചല്ല വെച്ചിരിക്കുന്നത്, കഷ്ണമായിട്ട് തന്നെയാണ്. ഒരുപാട് കൂടിപ്പോയാൽ അതിനൊരു വല്ലാത്ത മണം വരും. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഒരു 5 പട്ടയും ഒരു 5-6 ഗ്രാമ്പുവും ഒരു വലിയ പട്ട പൊട്ടിച്ചിട്ടതുമാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇതൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് അടുത്തത് കറിവേപ്പില ഇടാം. കുറച്ച് കറിവേപ്പില ഇട്ടു. കറിവേപ്പിലയൊക്കെ ഇതിന് നല്ല സ്വാദുണ്ടാക്കുന്ന വിഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ഇട്ടു. ഇനി അടുത്ത ചേർക്കാനുള്ളത് ഒരു വലിയ ഉള്ളി ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നീളത്തിലാണ്, തിന്നായിട്ട് നീളത്തിൽ ചോപ്പ് ചെയ്ത ഉള്ളി ഞാൻ ഇട്ടു. ഈ ഉള്ളി ഒന്ന് വഴണ്ടി വരണം. ഞാൻ തീ പിന്നെയും കൂട്ടുകയാണ്. ഉള്ളി വഴരാൻ വേണ്ടിയിട്ട് തീ ഒന്ന് കൂട്ടുകയാണെങ്കിൽ ഒരുപാട് വഴന്നങ്ങ് ചുമപ്പ് ബ്രൗൺ കളറൊന്നും ആകേണ്ട ആവശ്യമില്ല. ഉള്ളി ഒന്ന് വേവണം. കാരണം ഉരുളക്കിഴങ്ങ് സവാള അതിൽ കിടന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അതങ്ങ് വരണ്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമക്കാൻ വിട്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പിന്നെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ഡിഷാണിത്. അങ്ങനത്തെ സാധനങ്ങളുടെ കൂടെ കൊള്ളാം. ചപ്പാത്തിക്ക്, പൂരിക്ക് ഒക്കെ കൊള്ളാം. പക്ഷെ ചോറിൻ്റെ കൂടെ അതത്ര വലിയ നല്ലൊരു കോമ്പിനേഷൻ അല്ല. നമ്മൾ കല്യാണ സദ്യക്കൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ സ്റ്റൂ പോലെ വിളമ്പുന്നുണ്ട്. എന്നാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇനി അടുത്ത നമുക്ക് ഒരുവിധം ഒന്ന് ചൂടായി കഴിഞ്ഞു. ഇനി ഞാൻ അടുത്ത് ഇടാൻ പോണ സാധനം, നേരത്തെ ഞാൻ പറഞ്ഞ 2 ഉരുളക്കിഴങ്ങാണ് ഞാൻ ഇതിനകത്ത് ഫിംഗർ ചിപ്സിൻ്റെ മോഡലിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഒന്ന് ഇളക്കുന്നു. ഇനി നമുക്കിടാനുള്ള സാധനം ആവശ്യത്തിന് ഉപ്പാണ്. ആവശ്യത്തിന് നമ്മളിതിൽ ഉപ്പിട്ടു. ഒരുപാട് കൂടിപ്പോണ്ട് ഉപ്പ്. ആവശ്യത്തിനിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഉപ്പിടാം. അപ്പം ഉപ്പ് ഇട്ട് ഉരുളക്കിഴങ്ങൊന്ന് ഇളക്കി. ഞാൻ പറഞ്ഞ നേരത്തെ സവാള അങ്ങനെ അങ്ങ് വഴണ്ട് പോകണ്ടെന്ന്. ഇനി അതിലേക്ക് ഞാൻ ഇത് വേവാനായിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ 1-ാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കുന്നതിന് പകരം ഞാൻ 1-ാം പാൽ ഇതിലേക്ക് ഒഴിച്ചു ചേർത്തു. ഇത് ഉരുളക്കിഴങ്ങ് വേവാൻ നമുക്കറിയാമല്ലോ, കുറച്ച് സമയം എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞ് സ്വല്പം ഉരുളക്കിഴങ്ങ് തിളയ്ക്കുമ്പോൾ നമുക്ക് ചിക്കൻ ഇടാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് വേവാനിട്ട് ഒന്ന് തിള വന്നോട്ടെ. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിക്കനും ഇട്ടിട്ട് ആവശ്യത്തിന് വീണ്ടും വെള്ളം വേണമെങ്കിൽ അതും ചേർത്ത് അടയ്ക്കാം. അപ്പോൾ ഇത് തിള വരുന്നത് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഒന്ന് തിള വന്നോട്ടെ. ഈ തേങ്ങാപ്പാൽ 2-ാം പാൽ ഒഴിച്ച് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതിലേക്ക് ഉരുളക്കിഴങ്ങിടാനായിട്ട് നോക്കാം. മുളകൊക്കെ നമുക്ക് ആവശ്യത്തിന് പിന്നെ ഇടാം. അപ്പോൾ അതൊക്കെ തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ തിള വരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ കഴുകി വാരി വെച്ചിട്ടുള്ള ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. വലിയ ചങ്കി പീസസ് അല്ല ഇട്ടിരിക്കുന്നത്. എല്ലാം ഒന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടാണ്. എന്നാലേ സ്റ്റൂവിന് സ്വാദുള്ളൂ. എന്ന് വെച്ചിട്ട് തീരെ അങ്ങ് കുനുകുന അരിയേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഇതും കൂടെ ഇട്ട് ഇളക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. വെന്ത് വന്നിട്ട് നമുക്ക് അടുത്ത ഉപ്പ് നോക്കാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ വൃത്തിയായിട്ടിട്ട് കുറച്ചുകൂടെ വെള്ളം വേണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർക്കുകയാണ്. ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത്. ഇതിന് ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം വരും. തീരെ വെള്ളം കൂടിപ്പോയാൽ 2-ാം പാൽ ഒഴിക്കാൻ നമുക്ക് അങ്ങ് സ്റ്റൂ അങ്ങ് കട്ടി കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഞാൻ ചേർത്തു. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിലെ ഉള്ളി കണ്ടില്ലേ, ഉള്ളി അങ്ങനെ വെന്ത് വരണ്ടല്ല കിടക്കുന്നത്. ഒരുവിധം ചൂട് കയറിയിട്ടേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് വേവാവും ചിക്കനും കൂടെ ഇട്ട് നമ്മൾ രണ്ടും കൂടെ ഇട്ട് വേവിക്കുകയാണ്. അപ്പോഴേ ആ സ്വാദ് ഇറങ്ങി കറിക്ക് നല്ല ടേസ്റ്റ് വരുള്ളൂ. ഉരുളക്കിഴങ്ങ് വെന്ത ശേഷം ചിക്കൻ വേറെ വേവിച്ചൊന്നും ചേർത്താൽ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ ഇനി ഇതൊന്നും ചേർക്കേണ്ട. ഞാനിത് തീ കുറച്ചിട്ടിട്ട് അടച്ചിട്ട് വേവിക്കാനായിട്ട് പോവുകയാണ്. ഇത് ഞാൻ അടയ്ക്കുകയാണ്. പാത്രം വെച്ചിട്ട് അടച്ചു വെച്ചു. അപ്പോൾ ഏകദേശം 25 മിനിറ്റിലധികം ഞാനിത് വേവിച്ച് കഴിഞ്ഞു. ഞാനിത് തുറന്ന് നോക്കാൻ പോവുകയാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇതാണ്ടോ നല്ലോണം വെന്ത് കഴിഞ്ഞു. വെള്ളവും കുറേ വറ്റിയിട്ടുണ്ട്. ചിക്കനും നല്ല വെന്തിട്ടുണ്ട്. ഞാനിത് നേരത്തെ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് ഒരു 1/2 സ്പൂണോളം ഉപ്പ് വീണ്ടും ചേർക്കുകയാണ്. അതുപോലെ പച്ചമുളക് എനിക്കൊരു ഇത്തിരി എരി കുറഞ്ഞ പോലെ തോന്നി. നമ്മൾ 3 മുളക് നേരത്തെ ഇട്ടു. അതുകൊണ്ട് ഞാൻ 2ആയിട്ട് കീറിയതാ. ഒരു മുളക് കൂടെ ഞാൻ ഇടുകയാണ്. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ പൊതുവേ എരി കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് മുളകിടാം. അപ്പോൾ ഇത് ഇത്രയും ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് അവസാനത്തെ പണിയാണ്. അതായത് നമ്മുടെ തിക്കായിട്ടുള്ള പാല്, 1-ാം പാല് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. 1-ാം പാല് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നാൽ കറി നല്ല കൊഴുത്ത് വരികയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 1-ാം പാൽ ഇതിലേക്ക് ചേർത്തു. ഉരുളക്കിഴങ്ങ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇരിക്കുമ്പം വീണ്ടും കുറുകും. ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇളക്കി റെഡിയാകുമ്പം കറിക്കൊരു കുറുകുറുപ്പ് വരും. അതുകൊണ്ട് ഞാനത് ഇട്ട് കഴിഞ്ഞു. ഇനി ഒന്നുകൂടെ തിളച്ച് ഒരു സ്വല്പം ഒന്ന് കുറുകിക്കോട്ടെ കറി. അപ്പോഴേക്കും നമുക്കത് വാങ്ങാറാവും. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ ഉരുളക്കിഴങ്ങൊന്ന് ഉടയ്ക്കാതെ തന്നെ അത് ഇത്തിരി നേരം ഇരിക്കുമ്പം കുറുകിക്കോളും. അപ്പോൾ അത് ഞാൻ 2-ാം പാൽ ഒഴിച്ച് തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. ആ പച്ചമുളക് ഒന്നായി ഒന്ന് തിള വന്നോട്ടെ. ഞാൻ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. നല്ലോണം തിളയ്ക്കുകയാണ്. ഇത്രയേ നമുക്ക് ഇതിൻ്റെ പണിയുള്ളൂ. ഇത് നമുക്ക് പത്തിരി, അപ്പം, ബ്രെഡ്, നൂൽപുട്ട്, ചപ്പാത്തി, പൂരി, അങ്ങനെ ഏത് തരം കറിയോടും ഗോതമ്പ് പലഹാരങ്ങളോടും എല്ലാത്തിൻ്റെ കൂടെയും കൂട്ടാം. പൊതുവെ ചോറിൻ്റെ കൂടെ ഇത് അത്ര വലിയൊരു കോമ്പിനേഷനായിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ഏറ്റവും നന്നായിട്ട് വരുന്നത് കറി ഒന്നുകൂടെ കുറുകി വരുമ്പോൾ നല്ല സ്വാദുണ്ടാവും. അത് നമുക്ക് എടുത്ത് പ്ലേറ്റിലേക്ക് വിളമ്പി നമുക്ക് ഗാർണിഷ് ചെയ്ത്
ഉപയോഗിക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് കുക്ക് ചെയ്ത് നോക്കണം. കുറച്ചൊന്ന് തിളച്ച് കുറുകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞങ്ങളുടെ ചാനലിൻ്റെ എല്ലാവർക്കും അതിൻ്റെ പുതിയ ചായ ഇടുമ്പോഴേക്കും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടും. അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച ശേഷം ഞാനത് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് കാണിക്കാം. ഇപ്പോൾ ഇതിങ്ങനെ ഇരുന്നൊന്ന് കുറുകണം. നമ്മുടെ പാത്രം തണുക്കുമ്പോൾ അതൊന്ന് കുറുകും. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. നല്ല ചിക്കൻ കറിക്ക് നല്ല സ്വാദുണ്ടാവും. ഉരുളക്കിഴങ്ങും കുറച്ചുകൂടെ നല്ല, എനിക്ക് തോന്നുന്നു ഇന്ന് ഞാനിട്ട ഉരുളക്കിഴങ്ങ് അത്രയ്ക്ക് അങ്ങോട്ടൊരു കൊഴുക്കുന്ന ഉരുളക്കിഴങ്ങല്ലാന്ന് തോന്നുന്നു. നല്ല ഉരുളക്കിഴങ്ങാണ് ഇട്ടതെങ്കിൽ, ഇപ്പോൾ ഈ മഴ ആയതുകൊണ്ടായിരിക്കും ഉരുളക്കിഴങ്ങിൻ്റെ വേവ് അത്ര സുഖമില്ല. വെന്തിട്ടുണ്ട് നന്നായിട്ട്. കുറച്ച് നല്ല ഉരുളക്കിഴങ്ങിടുകയാണെങ്കിൽ, പക്ഷേ ഉരുളക്കിഴങ്ങ് പൊടിച്ച് ചേർത്താൽ എല്ലാം കൂടെ കുറുകുറാന്നായിപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഷ്ണം മുറിച്ചിട്ടത്. അപ്പം ഞാനിത് തീ ഓഫ് ചെയ്യുകയാണ്. ഇനി ഞാനിത് ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് ഞാനിത് ഒരു ഡിഷിലേക്ക് മാറ്റുകയാണ്. കുറച്ച് വെള്ളമായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടിയപ്പത്തിനും അപ്പത്തിനും പത്തിരിക്കുമൊക്കെ സ്വല്പം ചാറുള്ള കറിയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ ഇതിലേക്ക് കോരി വയ്ക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. എല്ലാവരും ഒന്നത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇത് ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇപ്പം കുറച്ചുകൂടെ ഇരുന്നാൽ ഇനിയും കുറുകും. ഞാൻ ഇത് വിളമ്പിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ചിക്കൻ സ്റ്റൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വെക്കാൻ പറ്റുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. മല്ലിയില വേണമെങ്കിൽ വയ്ക്കാം. പിന്നെ നല്ലത് 2 പച്ചമുളകും വയ്ക്കുക. ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് നമുക്കിത് വയ്ക്കാം. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ചാറിന്. എല്ലാവരും ഉപയോഗിക്കുക. താങ്ക് യു.